മിന്നു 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 വീഡിയോ ആണ്. നോക്ക് നോക്ക് ഒന്ന് കാണ്. റാഗിയാണ് നോക്ക് മിന്നു അവനെ. അവനാണെങ്കിൽ എന്നെ എടുക്ക്, ഇവൻ്റെ മുമ്പിൽ നിന്ന് എടുക്ക് വേണ്ട നിൽക്കത്. ഒരു ഉമ്മ കൊടുക്ക്. അവ എത്ര നേരം കൊണ്ട് ഉമ്മ ചോദിക്കുന്നു, കൊടുക്ക്. ഒരു ഉമ്മ കൊടുക്കടി. എൻ്റെ അടുത്തേക്ക് ചാടാൻ വരും രക്ഷപ്പെടുത്തന്നെ വന്നിട്ട്. അപ്പോൾ ഇത്ര ഇഷ്ടമാണേടി. അവനെ നീ കൊത്തിയിട്ടല്ലേ പേടിയാവണ കുട്ടിക്ക്. ഹലോ പറ റെഡ്മി. ഒരു ഉമ്മ താടി വര. റോക്കി ഒരു ഉമ്മ കൊടുക്കവനെ. റോക്കി ഇറങ്ങി ഓടി. എനിക്ക് വേണ്ടടാ നിന്നെ വേണ്ട. നീ കൊത്തിയിട്ടല്ലേ. ഇടയ്ക്കിടയ്ക്ക് കൊത്തും കുട്ടീനെ. ഒരു ഉമ്മ കൊടുക്ക് റോക്കി. റോക്കി ഒരു ഉമ്മ കൊടുക്ക്. ബാ ഒരു ഉമ്മക്കൊക്ക്, ഒരു ഉമ്മക്കൊക്ക്, ഒരു ഉമ്മക്കൊക്ക് പെണ്ണേ. എനിക്ക് ചാടാൻ വരുന്നു. അവൻ്റെ അവിടെ നിന്ന് ഒരു തത്തമ്മനെ കൊണ്ടുവരാട്ടാ അവന് തുണക്കി. റോക്കിന് അവിടെ അവിടെ നിൽക്കാനായിക്കാണ്ട് വരുന്നത്. അപ്പോൾ ഈ ചെക്കനെ കൊണ്ട് സൗകര്യമില്ല. എൻ്റെ മകന് വാ. അപ്പോ അമ്മൻ്റെ തിരിച്ചു വാ. ഇനി അവിടെ ഒറ്റയ്ക്ക് നിന്നാ. ഒരു ഉമ്മ തടി പറ. അതിന് വന്നാലിപ്പോൾ അവൻ പേപ്പിച്ച കുട്ടീനെ പോത്തേടി.